അസ്സലാമു അലൈക്കും. ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ ചാനൽ. എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഞാനിന്നിവിടെ ഒരു മീനച്ചാറാണ് ഉണ്ടാക്കിയേക്കുന്നത്. നല്ല അടിപൊളി ടേസ്റ്റിൽ നമുക്ക് മീനച്ചാർ ഉണ്ടാക്കിയെടുക്കാം വീട്ടിൽ തന്നെ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണണം. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ബട്ടൺ അമർത്താൻ മറക്കരുത്. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവർ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. കൂടിയ ബെല്ലൈക്കണും കൂടി ഒന്ന് ഇനേബിൾ ചെയ്യണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതിനായിട്ട് ഞാനൊരു 2 കിലോ മീനാണ് എടുത്തിരിക്കുന്നത്. കേര മീനാണ് ഞാൻ എടുത്തത്. ഇത് ചെറിയ പീസാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കണം. അതിനായിട്ട് ഒരു 4 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ഉപയോഗിച്ചത്. ഇനി ഇതിലേക്ക് ഒരു 2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് മല്ലിപ്പൊടിയാണ്. ഒരു 2 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ജീരകപ്പൊടിയാണ്. വലിയ ജീരകം പൊടിച്ചത്, ഒരു 1/2 ടീസ്പൂൺ മതി. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. വെള്ളം ഒട്ടും ചേർക്കാൻ പാടില്ല. അപ്പോൾ ഞാനിവിടെ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടാണ് മിക്സ് ചെയ്യുന്നത്. ഒരു 2 ടേബിൾ സ്പൂണൊക്കെ ഓയിൽ ഒഴിച്ചിട്ട് നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു 1/2 മണിക്കൂർ മാറ്റി വെക്കണം. വെള്ളം ഒഴിച്ചാൽ അച്ചാർ പെട്ടെന്ന് കേടായി പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇനി ഞാനൊരു സോസ് പാനിലേക്ക് ഒരു 3 കപ്പ് വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. മൊത്തത്തിൽ 3 കപ്പ് വിനാഗിരി എനിക്ക് ആവശ്യമായിട്ട് വന്നിരുന്നു. നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം നമുക്കിത് തണുക്കാനായിട്ട് മാറ്റിവെക്കണം. നമുക്ക് മീൻ ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഒരു ചട്ടിയിൽ എണ്ണ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ചൂടാകുമ്പോൾ മീൻ ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കണം. 2-3 ബാച്ചായിട്ട് ഫ്രൈ ചെയ്തെടുക്കാനുണ്ടായിരുന്നു. അതുപോലെ നല്ല അത്യാവശ്യം ഡീപ്പ് ഫ്രൈ തന്നെ ചെയ്യണം. എന്നു വെച്ചാൽ ഒരുപാട് മുറുകിപ്പോവാനും പാടില്ല. ആ ഒരു പരുവത്തിൽ വേണം നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. നമ്മുടെ ഫിഷ് ഏകദേശം ആയിട്ടുണ്ട്. കുറച്ചും കൂടി ഒന്ന് ഫ്രൈ ആവണമെന്ന് തോന്നുന്നു. നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് കോരി മാറ്റാം. ഇതുപോലെ ബാക്കിയുള്ള ഫിഷും കൂടി ഫ്രൈ ചെയ്തെടുക്കണം. ഞാനൊരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഒരു 4 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 2 ടേബിൾ സ്പൂൺ കാശ്മീരിയും 2 ടേബിൾ സ്പൂൺ സാദാ മുളക് പൊടിയുമാണ് ചേർത്തത്. പിന്നെ ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത് നമുക്ക് നമ്മൾ നേരത്തെ തിളപ്പിച്ച് അരച്ച് വെച്ച വിനാഗിരി ഒഴിച്ച് കുറച്ച് വിനാഗിരി ഒഴിച്ചിട്ട് ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കണം. നമ്മളിത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ഫിഷ് ഫ്രൈ ചെയ്ത അതേ എണ്ണയിലേക്ക് തന്നെ 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ 1 ടീസ്പൂൺ ഉലുവയും കൂടി ചേർത്ത് കൊടുക്കാം. ഉലുവയും കടുകൊക്കെ നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. നമുക്കിതിലേക്ക് 1 കപ്പ് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ട് കട്ട് ചെയ്ത വെളുത്തുള്ളിയാണ്. അതുപോലെ തന്നെ ഇതിലേക്ക് 1 കപ്പ് ചെറുതായിട്ട് കട്ട് ചെയ്ത ഇഞ്ചിയും കൂടി ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നമ്മൾ എത്ര ചേർക്കുന്നോ അത്രയും ടേസ്റ്റ് ആയിരിക്കും ഈ ഒരു അച്ചാറിന്. ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. നല്ല ഫ്രൈ ആകുന്നത് പോലെ അത്രയും സമയം നമ്മളിത് മൂപ്പിച്ചെടുക്കണം. ഇതിലേക്ക് 3 പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരുന്ന അരപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പം വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ആ അരപ്പിൻ്റെ ബാക്കിയുള്ളത് ജാറിലേക്ക് നമ്മൾ ആ വിനാഗിരിയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് കലക്കി വെച്ചിട്ടുണ്ട്. വിനീഗർ മുഴുവനായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ട് തിളക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇതിലേക്ക് 1 ടീസ്പൂൺ ഉലുവ പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മളിതിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന
മീൻ ചേർത്ത് കൊടുക്കുകയാണ്. നമുക്കിതെല്ലാം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇനി അങ്ങോട്ടുള്ളത് ചെയ്യാനായിട്ട്. ഇല്ല ഗ്രേവിയൊക്കെ മീനിലൊക്കെ നല്ലപോലെ പിടിക്കുന്നത് വരെ കുറച്ച് സമയം നമ്മളിത് ലോ ഫ്ലെയിമിലിട്ട് വെക്കണം. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കായപ്പൊടിയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയത്ത് നമുക്ക് ചാറ് കുറവായിട്ട് തോന്നുവാണെങ്കിൽ കുറച്ച് വിനാഗിരി തിളപ്പിച്ചതും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നും കൂടി ചൂടാക്കിയെടുത്താൽ മതിയാവും. നമ്മുടെ ഫിഷ് പിക്കിൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഫിഷ് പിക്കിളാണിത്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോ കാണാം. താങ്ക് യു ഫോർ വാച്ചിങ്.